തെന്നിന്ത്യൻ സിനിമയിലെ ഗ്ലാമറസ് താരമായ സിൽക്ക് സ്മിതയുടെ 24-ാം ചരമ വാർഷികമായിരുന്നു ഇന്നലെ കടന്നുപോയത്. ഈ സമയത്ത് സോഷ്യൽ മീഡിയ വൈറലാക്കിയത് നടനും സിൽക്കിന്റെ ഗോഡ്ഫാദറായി അറിയപ്പെട്ടിരുന്ന അന്തരിച്ച നടനും തിരക്കഥാകൃത്തുമായ വിനു ചക്രവർത്തിയുടെ വാക്കുകളാണ്. വിജയലക്ഷ്മി എന്ന ആന്ധ്രാകാരി സിൽക്ക് സ്മിത എന്ന ഗ്ലാമറസ് താരമായത് വിനു ചക്രവർത്തിയുടെ രചനയിൽ കെ വിജയൻ സംവിധാനം ചെയ്ത വണ്ടിചക്രം എന്ന ചിത്രത്തിലൂടെയാണ്. അന്തരിച്ച വിനു ചക്രവർത്തി സിൽക്കിന്റെ ഗോഡ്ഫാദർ എന്ന നിലയിലും ആഘോഷിക്കപ്പെട്ട നടനായിരുന്നു. താനും സിൽക്കും തമ്മിലുള്ള ബന്ധം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിനു ചക്രവർത്തി പലപ്പോഴും പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാസയ്ക്ക് വിനു ചക്രവർത്തി നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു. വണ്ടിചക്രം എന്ന ചിത്രത്തിനായി ഒരു നടിയെ വേണമെന്ന് പറഞ്ഞ് നിർമ്മാതാവ് തിരുപ്പൂർ മണിയനെ സമീപിച്ചു. ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരുപാട് പെൺകുട്ടികൾ എത്തിയിരുന്നു. അതിനിടയിലാണ് അതീവ വശ്യതയുള്ള കണ്ണുകൾക്ക് ഉടമയായ ഒരു പെൺകുട്ടി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അടുത്ത് വിളിച്ച് പേര് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സർ എൻ്റെ പേര് വിജയലക്ഷ്മി, ആന്ധ്രയിൽ നിന്നാണ് വരുന്നത്, സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ട്, വീടുകളിൽ ജോലിക്ക് പോയി കൊണ്ടിരിക്കുകയാണ്, നാട്ടിൽ അത്യാവശ്യം ഡാൻസ് ചെയ്യാറുണ്ട്, കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ അവളെ ക്യാമറ ടെസ്റ്റിന് പരിഗണിച്ചു. ക്യാമറയ്ക്ക് മുൻപിലെത്തിയപ്പോൾ അവളുടെ കണ്ണുകളിലെ ഭാവം മാറി. ഒരു പ്രത്യേക ശരീരഭാഷയായിരുന്നു അവളുടേത്. ഞങ്ങൾ അവളെ തിരഞ്ഞെടുത്ത് 22 ദിവസമാണ് അവളെ വച്ച് ചിത്രീകരിച്ചത്. നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ സിൽക്ക് എന്നല്ല, അവളുടെ പേര് സിലുക്ക് എന്നാണ്. അവൾ പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടു. കമലഹാസനും രജനീകാന്തിനും ഒപ്പം സിനിമകൾ ചെയ്തു. തെന്നിന്ത്യയിലെ ഗ്ലാമറസ് താരമായി മാറി. അതിനുശേഷം സിലുക്കും ഞാനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ ചാരായം പോലെ ലഹരി നിറഞ്ഞതാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. മരണത്തിന് ശേഷവും അവളെ ആരും വെറുതെ വിട്ടില്ല. അവളെ വെച്ച് കോടികൾ ഇറക്കി. ഈ സിനിമകൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. സിലുക്ക് മരിച്ചപ്പോഴും എല്ലാവർക്കും അറിയേണ്ടത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാത്രമായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത ഞാൻ അറിഞ്ഞത് സിംഗപ്പൂരിൽ വച്ചാണ്. അവിടെ വച്ച് ഒരാൾ എന്നോട് ചോദിച്ചു, സിലുക്കിനെയും എന്നെയും ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങളുടെ കണ്ണിൽ ഞാനൊരു പുരുഷനും അവളൊരു സ്ത്രീയും മാത്രം, എന്നാൽ എനിക്ക് അവൾ മകളെ പോലെയായിരുന്നു. മാതാപിതാക്കളുടെ സ്നേഹവും സുരക്ഷിതത്വവും ഇല്ലാതെ വളർന്നുകൊണ്ടാണ് സിലുക്കിന് ഇങ്ങനെ ആകേണ്ടി വന്നത്. അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. അവസാനം എല്ലാവരും അവളെ ചൂഷണം ചെയ്യുകയായിരുന്നു, തള്ളിപ്പറയുകയായിരുന്നു. അവൾ നിരാശയിലാണ് ജീവിതമൊടുക്കിയത്. അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എനിക്കവളുടെ അച്ഛനായാൽ മതി. സിംഗപ്പൂരിലെ വിമാനത്താവളത്തിൽ ഞാൻ ഈ പറയുന്നത് ഒരു കൂറ്റൻ സ്ക്രീനിൽ കാണിച്ചിരുന്നു. എല്ലാവരും അന്ന് കൈയടിച്ചു. ഞാൻ അവളുടെ അധ്യാപകനായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ ജീവിതം അവളെ കൊണ്ട് അതിനപ്പുറം പലതും ചെയ്യിപ്പിച്ചു. ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലാവുന്നത്. കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയായ തമിഴ് നടൻ വിനു ചക്രവർത്തി 3 വർഷം മുമ്പ് തൻ്റെ 72-ാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്. തമിഴകത്തെ പഴയകാല നടന്മാരിൽ പ്രമുഖനായ അദ്ദേഹം പല ഭാഷകളിലായി 1000-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. ശബ്ദമായിരുന്നു അദ്ദേഹത്തെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തമാക്കിയ ഒരു പ്രധാന ഘടകം. ലേലം, തെങ്കാശിപട്ടണം, നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, രുദ്രാക്ഷം, കമ്പോളം, മേലെപ്പറമ്പിൽ ആൺവീട്, സംസാരം, ആരോഗ്യത്തിന് ഹാനികരം തുടങ്ങിയവയാണ് അദ്ദേഹം അഭിനയിച്ച മറ്റ് മലയാള ചിത്രങ്ങൾ.